വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ബാക്ക് ടു സ്കൂൾ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ 7th-ക്കാണ്. അപ്പം ആദ്യം തന്നെ ഞാൻ സ്കൂൾ ബാഗാട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ഓക്സോൻ്റെ കമ്പനിയിലുള്ള ബാഗാട്ടോ. ഇതൊരു ബ്ലൂ കളർ പിന്നെ റിബൺസിൻ്റെ ഡിസൈനുള്ളൊരു ബാഗ്, നല്ല രസം. പിന്നെ അതിൻ്റെ ഒപ്പം കിട്ടിയത് ഈ പൗച്ചാട്ടോ. ഇതെന്താ എക്സ്പീരിയൻ എന്ന പൗച്ചാണ് ഇതിൻ്റെ ഒപ്പം കിട്ടിയത്. പിന്നെ ഉള്ളത് നെയിം സ്ലിപ്പാട്ടത്. രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഈ ടെക്സ്റ്റ് ബുക്കിന് നോട്ട് ബുക്കിന് തികയോ എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങി. ഇത് നോട്ട്ബുക്സാണ്. കട്ടാക്കി അപ്പോൾ ഇതാ നമ്മൾ ബുക്ക് അവിടെ സൈഡിലേക്ക് മാറ്റി എനിക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ബോക്സ് ആട്ടോ. ഇതൊരു യൂണിക്കോൺ ഇതേ ബോക്സാണ്. ഇത് ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനത്തെ ഒരു ബോക്സ് വാങ്ങണത്. ഇതായിട്ട് ഇങ്ങനത്തെ ബോക്സ് കിട്ടില്ല. അപ്പം ഞാൻ ഇത് മതി പറഞ്ഞുകൊണ്ടാണ് അമ്മയ്ക്ക് വാങ്ങിക്കാൻ. എല്ലാവർക്കും അറിയാൻ പറ്റണേ കത്തർസ്. പിന്നെ നമ്മളെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഇഷ്ടമായിട്ട് നല്ല രസമുള്ള ബോക്സാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ വാങ്ങിയിട്ടുള്ളത് അപ്പോൾ ക്യാമലിൻ്റെ ക്രയോണാണ് ഞാൻ എടുത്തത്. നമുക്ക് ഈ പരിസ്ഥിതി ദിനമൊക്കെ വരാൻ പോകല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്രയോൺ ഇതൊക്കെ കേടൊന്നു പോയി, അതുകൊണ്ടാണ് ഞാൻ പുതിയത് വാങ്ങിയിട്ടുള്ളത്. അതാ പിന്നെ വാങ്ങിയിട്ടുള്ളത് സ്കെച്ചാട്ടോ. മിലോ എന്തോ സ്കെച്ചാണ്. എൻ്റെ അടുത്ത് സ്കെച്ച് ഉണ്ട്, ചിലതിനൊന്നും നിറമല്ല, അതുകൊണ്ട് ഞാൻ വാങ്ങി സ്കെച്ച്. പിന്നെ വാങ്ങിയിട്ടുള്ളത് പെന്നിൻ്റെ കൂടാട്ടോ. അപ്പോൾ ഇതാ വിൻമൈ സ്റ്റിക്കാട്ടോ വാങ്ങിയിട്ടുള്ളത്. വിൻമൈ സ്റ്റിക്ക് കുറച്ചുകൂടി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അപ്സര പെൻസിലാട്ടോ. ഇത് പിന്നെ എല്ലാവരും വാങ്ങണത്, ഞങ്ങളുടെ ഫേവറേറ്റ് ആട്ടത്. പിന്നെ ഇതിൻ്റെ ഒപ്പം റബ്ബറും കട്ടറും ഫ്രീ ആയിട്ട് കിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. പിന്നെ ഉള്ളത് റബ്ബറാണ്. ഇതിങ്ങനെ ഞങ്ങൾ വേറെ വേറെ കളറിലുള്ള റബ്ബർ ഉണ്ടാവില്ല, അതാട്ടോ വാങ്ങിക്കുന്നത്. ഇത് റോസ്, കിളിപ്പച്ച, നീല, ഓറഞ്ച്, പച്ച ആ കളറിലാണ് ഉള്ളത്. പിന്നെ അതൊരു ചെറിയ ഫേവിക്ക് കാണുന്ന തോന്നണം, അതിൻ്റെയും ദിക്കിൽ എടുത്തിട്ട് അല്ല തമ്മിക്കാനുള്ള ആവശ്യത്തിനാണ്. ഇങ്ങനത്തെ 3 കട്ടർ വാങ്ങിയിട്ടുണ്ട്. 3 കട്ടർ. അപ്പോൾ ഒന്ന് ഇങ്ങനത്തെ ഒരു കളറ്, മഞ്ഞ, പച്ച, ഈ കളറിലാണ്. പിന്നെ പശ കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഒന്ന് നേട്ടന്, ഒന്ന് വാങ്ങിക്കാട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വേണ്ടി ക്യാമലിൻ്റെ വൈറ്റ് ബ്ലൂ അതാണ് വാങ്ങുന്നത്. പിന്നെ ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമലിൻ്റെ ബൈറ്റ്ലറാണ്. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്. ഇതൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും തെറ്റൊക്കെ അങ്ങനെ ഇതാക്കാനുള്ളത്. പിന്നെ എനിക്ക് വേണ്ടി വാങ്ങിയത് യൂണിക്കോണിൻ്റെ റബ്ബർ ഉണ്ടാവും. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടത് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് ബോക്സിനായിട്ട് സ്നാക്സും ഉണ്ട്. ഇതൊരു ഡോണറ്റിന് മറ്റേ റബ്ബറാട്ടോ. പിന്നെ എനിക്ക് എൻ്റെ ബാഗിൽ തൂക്കാനുള്ള ഒരു പീച്ചയിൽ പീക്കാച്ചു ഇട്ടുണ്ട്. ആരെങ്കിലും പോക്കിമോൻ കാണുമ്പോൾ അതിൻ്റെ ക്യാരക്ടറാട്ടത് പീക്കാച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ പിന്നെ 2 മാർക്കർ, ചാർട്ടിൽ എന്തെങ്കിലും വർക്ക് വരുമ്പോൾ മാർക്കറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എന്താ ഒരു ചുവപ്പും കറുപ്പുള്ള ഇത് വാങ്ങിക്കുന്നത്. പിന്നെ ഇത് ഒരു കൂട്ടാൻ പാത്രമാട്ടോ. നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ കറികൾ മുട്ട അങ്ങനെയെല്ലാം കൊണ്ടുപോകുമ്പോൾ അത് വെക്കാനാണ്. പിന്നെ ഇതിക്ക് വേണ്ടിയിട്ടുള്ള വാട്ടർ ബോട്ടിലാട്ടോ. എനിക്ക് വെള്ളം ഇത് തികയുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് വെള്ളം കുറേ കുടിക്കാൻ. വൈകുന്നേരം കളിക്കും, എന്താ സ്കൂളിൽ നിന്ന് കളിക്കാറാവുന്ന കുറവാണ്. അപ്പോൾ വെള്ളം തികയില്ല, അതുകൊണ്ടാട്ടോ കുറച്ച് വലിയത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ വാങ്ങിയിട്ടുള്ള A4 ഷീറ്റാട്ടോ. ഇതാണ് മെയിൻ താരം, A4 ഷീറ്റ്. ഇത് പിന്നെ ഞങ്ങൾ ഒരു 50 രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത് A4 ഷീറ്റ്. പിന്നെ കളർ പേപ്പറാട്ടോ. ഇത് മഴയത്തൊക്കെ നനഞ്ഞിട്ട് ഇങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് എന്താ പറയുക, ചിലതൊന്നും കുഴപ്പമില്ല, പക്ഷേ പാട് വന്നിട്ട് ഇങ്ങനത്തെ പാടുണ്ടാവില്ല, അങ്ങനത്തെ വാങ്ങുന്ന. പിന്നെ വാങ്ങിയിട്ടുള്ളത് നമ്മളെ ബുക്ക് റോൾ ചെയ്യണ സാധനം ഉണ്ടാവില്ലേ, അപ്പോൾ ഒരു റോള്
വലുതായിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുതിയ കൊടയായിട്ട് ഇതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് കുറേ എന്താ ഫ്ലവേഴ്സ് നമുക്ക് ഷെയ്ഡ് നല്ല ഇഷ്ടമായിരുന്നു. നല്ല രസമാണ്. ഞാൻ മഴയൊക്കെ അപ്പം കാണിച്ചു തരാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാവർക്കും.